മമ്മൂട്ടി എന്ന അധികാരൻ ഇന്ത്യൻ സിനിമയുടെ അഭിനേതയുടെ ആചാര്യം ഈ നടനെ തോൽപ്പിക്കാൻ ഇന്ത്യൻ സിനിമയിൽ നിന്ന് ലോക സിനിമയിൽ ഒരു വ്യക്തി എന്റെ അമ്മയുണ്ട്. അത് നല്ല പടം, നല്ല പടം. അടിപൊളി മമ്മൂട്ടി, അടിപൊളിയാ, നല്ല അഭിനയം, അടിപൊളി അഭിനയം. ഒറ്റ വാക്കി പറഞ്ഞേ ഈ പടം കണ്ടില്ലെങ്കിൽ തീരാൻ നഷ്ടമാണ്. സിനിമ അടിപൊളി. നമുക്ക് ഈ പഴയക്കാൻ പറ്റുന്നുള്ള പഴയ കാലഘട്ടമല്ലേ ഓർമ്മ. ഇത് കണ്ടില്ലെങ്കിൽ സിനിമയെ സ്നേഹിക്കുന്ന കലയെ സ്നേഹിക്കുന്ന സിനിമ എന്ന കലയെ സ്നേഹിക്കുന്നവര് കണ്ടില്ലെങ്കിൽ തീരാ നഷ്ടം തന്നെയാണ്. ഈ സിനിമ കണ്ടില്ലെങ്കിൽ നഷ്ടം തന്നെ ഉണ്ട്. മമ്മൂക്കനെ പറയാനൊരു രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ രണ്ട് കഥാപാത്രമാണ് പുള്ളി ചെയ്യണത്, ഒന്നും പറയാനില്ല. കാരണം എന്റെ ഈ സിനിമയുടെ ഈ ഡയറക്ടറിനും എന്റെ മ്യൂസിക് ഡയറക്ടറിനും എല്ലാവർക്കും ഒന്നും പറയാനില്ല. കാരണം അത്രയ്ക്കും പെർഫെക്റ്റ് പടം കാണണം, തിയേറ്ററിൽ നിന്ന് തന്നെ വന്ന് കാണോട്ടെ. പകർത്ത് വാരി എന്ന് വെച്ചാല് ഒരു കാരണവശാലും ഒറ്റിറ്റി കാണരുത്, തിയേറ്റർ തന്നെ വന്ന് കാണണം. മമ്മൂക്ക തകർത്തു, അർജുന അശോകൻ സിദ്ധാർത്ഥ് പറഞ്ഞ ഇതൊന്നും പറയാനില്ല. അതുപോലത്തെ പടം, കിടിപ്പം പടം, കിടില് ബ്ലാക്ക് ആൻഡ് വൈറ്റ്, അതാ ഭംഗി കൂടുതല്. കിടിലമ്പടം മമ്മൂക്കനെ ഇട്ടിച്ചു കളഞ്ഞു. മലയാള സിനിമയിൽ തന്നെ ഇതുപോലൊരു സിനിമ അതിന് മുമ്പ് കണ്ടിട്ടില്ല. ഗംഭീരം അത്രേ പറയുള്ളൂ. രക്ഷ മമ്മൂക്കാന്റെ പെർഫോമൻസ് തന്നെയാണ്. മമ്മൂക്ക മാത്രല്ല, അർജുന അശോകനും സിദ്ധാർത്ഥ ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. മലയാള സിനിമയിൽ തന്നെ ഇത്രയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട് പോലും ഇത്രയും ത്രില്ല് അടിച്ച ഒരു സിനിമ, നമ്മള് അത്രയും വെയിറ്റ് ചെയ്തൊരു സിനിമയാണിത്. കാരണം അതൊക്കെ ഒരു പേടി ഉണ്ടായിരുന്നു, ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയതുകൊണ്ട് തന്നെ എങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ ശരിക്കും അടിച്ചു തോന്നി, ഗംഭീര പടം. ഒരു പ്രശ്നമില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ പോലും വിഷ്വൽസ് ഒക്കെ നമുക്ക് ശരിക്കും നമ്മൾ കണ്ടിരിക്കും. സ്ക്രീനിൽ നിന്ന് കണ്ടിരിക്കണം, നമ്മൾ കണ്ടിരിക്കും. അടിപൊളി ഒന്നും പറയാം. ഫാമിലിക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, പക്ഷെ സിനിമ എക്സ്പീരിയൻസ് ചെയ്യാൻ വരുന്നവർക്ക് ഒരു കിടിലും തിയേറ്റർ എക്സ്പീരിയൻസും വിഷ്വൽ റീറ്റും ഇവിടെ ഉണ്ടാവും. നല്ല ചിത്രം മമ്മൂക്ക തകർത്ത് അഭിനയിച്ച്, അതേപോലെ തന്നെ അർജുന അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, സോറി സിദ്ധാർത്ഥ് ഭരതൻ, അതേപോലെ തന്നെ നമ്മുടെ മണികണ്ഠനാചാര്യ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. അമ്മാൾട എന്ന് പറയുന്ന നായികയും മികച്ചതായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഇത് നമ്മൾ പ്രതീക്ഷ ഒരു ഫീൽ തന്നെ തിയേറ്ററിൽ നിന്ന് കിട്ടി. തീർച്ചയായിട്ടും എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു മികച്ച മമ്മൂക്കയുടെ അതിമികച്ച ഒരു കഥാപാത്രം തന്നെയാണ്. 2024 ഒരു അവാർഡ് നിർണയത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. പറയാനില്ല, ഞങ്ങള് പ്രതീക്ഷിച്ചതിന്റെ അപ്പുറത്താണ്. എന്താണ് ഇഷ്ടപ്പെട്ടത്? എല്ലാരെയും എല്ലാം ഇഷ്ടപ്പെട്ടു. പിന്നെ മനസ്സിലോട്ട് ചിന്തിക്കുന്നേ ഇല്ല, പറയാൻ പറ്റുന്നില്ല. മമ്മൂക്കയുടെ അർജുന അശോകനും സിദ്ധാർത്ഥ് ഭരതനും എല്ലാവരും നമുക്ക് എല്ലാരും ആരുമില്ല മോശമായിട്ട്. ഓക്കെ, ഭയങ്കര.